രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ചാലക്കുടിയിൽ നടക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെ യാത്ര തൃശൂരിലെത്തും. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര ചാലക്കുടിയിലൂടെ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടിയാണ് യാത്ര തൃശൂരിലെത്തുക. സാധാരണ മറ്റെല്ലാ ദിവസങ്ങളിലും എന്ന പോലെ തന്നെ രാവിലെ തന്നെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. യാത്രയ്ക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന MS അനീഷ് കുമാറാണ് ചേരുന്നത്. അനീഷ്, എത്ര മണിയോടുകൂടിയാണ് യാത്ര ആരംഭിച്ചത്? ഇന്ന് എങ്ങനെയാണ് യാത്രാ പരിപാടികൾ? കിരൺ, ഇന്ന് രാവിലെ 6:00 തന്നെ ചാലക്കുടിയിൽ നിന്നും യാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ദേശീയപാതയിലൂടെ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ജനപങ്കാളിത്തമാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ യാത്രയ്ക്കുള്ളത്. ഇന്നലെ ഒരു ദിവസം വിശ്രമദിനമായിരുന്നു. വിശ്രമദിനത്തിന് ശേഷമാണ് യാത്ര പുനരാരംഭിച്ചിരിക്കുന്നത്. നമുക്കൊപ്പം ഈ ജാഥയുടെ സ്ഥിരം ജാഥാംഗമായ സിനിമക്കാരുണ്ട്. ഇന്നലത്തെ ഒരു വിശ്രമദിനമായിരുന്നു, അത് കഴിഞ്ഞ് ഇന്ന് യാത്ര പുനരാരംഭിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് യാത്ര? തീർച്ചയായും ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം കൂടുതൽ ഉന്മേഷത്തോടെയും കൂടുതൽ ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ എല്ലാവരും പദയാത്ര വീണ്ടും ആരംഭിച്ചിട്ടുള്ളത്. ഇത് വളരെ ആവേശകരമായ അനുഭവമാണ്. പാഠശാല മുതൽ ഈ ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്ന ഒരു സ്ഥിരാംഗം എന്ന നിലയിൽ ഈ യാത്ര നൽകുന്ന ഉണർവ്, ഈ യാത്ര നൽകുന്ന ഉത്തേജനം, ഒരു പ്രതീക്ഷ, അത് വളരെ വലുതാണ്. അതിന്റെ ആവേശം ഞങ്ങൾക്ക് ഓരോ ദിവസം കഴിയുന്നതോറും കൂടുകയല്ലാതെ ഒരു പോയിന്റ് പോലും കുറയുന്നില്ല എന്നുള്ളതാണ് വസ്തുതയും യാഥാർത്ഥ്യവും. ഈ കേരളത്തിലെ കോൺഗ്രസിന് ഈ യാത്ര നൽകുന്ന ഒരു സംഭാവന എന്തായിരിക്കും? തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഉണർവ് നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക്, അതായത് പൊതുജനങ്ങൾക്കും കോൺഗ്രസിനെ സംഘടനയുടെ ഉണർവ്, കോൺഗ്രസ് പുതുതായി നേടിയെടുത്തിട്ടുള്ള ആർജവത്വം, അതിന്റെ ഉന്മേഷം, പ്രവർത്തകർക്ക് ഉണ്ടായിട്ടുള്ള ഉണർവ്, ഇതെല്ലാം ഭാവിയിൽ കോൺഗ്രസിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് കേരളത്തിലെ താഴെത്തട്ടുള്ള പ്രവർത്തകർക്കുണ്ടായിട്ടുള്ള ആവേശകരമായ അനുഭവം, അവരുടെ സ്വയം മുന്നോട്ട് വന്ന് ഈ ജാഥ വിജയിപ്പിക്കുവാനും പങ്കാളിയാകുവാനും അവർ നൽകുന്ന ആ ഒരു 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 പ്രവർത്തനം കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള പുതുജീവൻ നൽകുന്ന ഒരു വസ്തു തന്നെയാണ്. എന്തായാലും നമുക്ക് പ്രവർത്തകരിലേക്ക് കടക്കാം. എന്താണ് ഈ ജാഥയിലെ ജനപങ്കാളിത്തം തന്നെ കണ്ടാൽ മതി, കോൺഗ്രസ് വൻ ശക്തിയോടുകൂടി തിരിച്ചു വരുന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഈ യാത്ര. ഈ യാത്ര ആരംഭിച്ച സ്റ്റാർട്ടിംഗ് മുതൽ തന്നെ വൻ ജനപങ്കാളിത്തമാണ് ഈ ജാഥയിൽ അണിനിരുന്നത്. കോൺഗ്രസിന്റെ വലിയൊരു കോട്ടയാണ് കോൺഗ്രസിന്റെ പഴയ ഉരുക്ക് കോട്ടയായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു MLA മാത്രമേ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജയിപ്പിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ അതിനൊക്കെ വൻ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ജനങ്ങൾക്ക് അത്തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും കോൺഗ്രസിന്റെ കൂടെ അണിചേരുന്ന ഈ സാഹചര്യമാണ് ഇപ്പോ കാണാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ ഉരുക്കുകോട്ട എന്ന വിശേഷമുള്ള ജില്ലയാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിന്റെ ജില്ലയിൽ നിന്നും ഒരു MLA മാത്രമുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പക്ഷേ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് പ്രവർത്തകരുള്ളത്. എന്തായാലും യാത്ര തുടരുകയാണ്. 10:00 ആമ്പല്ലൂരിൽ യാത്രയെത്തും. അതിനുശേഷം പിന്നീട് തൃശൂരിൽ ഉച്ചയ്ക്ക് പൗരപ്രമുഖരുമായുള്ള മത സാംസ്കാരിക നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്. സാഹിത്യ ലോകത്തെ പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്. ഒപ്പം വൈകിട്ടാണ് പദയാത്ര തൃശൂർ തേക്കിൻകാട് മൈതാനത്തിലെത്തി അവിടെ പൊതുസമ്മേളനം നടക്കുകയും രാഹുൽ ഗാന്ധി ആ യോഗത്തിൽ പ്രസംഗിക്കുകയും ചെയ്യും. കിരൺ. ശരി, MS അനീഷ് കുമാറാണ് ഭാരത് ജോഡോ യാത്ര സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.
ഭാരത് ജോഡോ യാത്ര ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂരേക്ക് നീങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി തൃശ്ശൂരിലാണ് ഇന്നത്തെ യാത്രയുടെ സമാപനം.